استغفر الله العظيم الذي لا إله إلا هو الحي القيوم وأتوب إليه. ഈ ദിക്ർ ചൊല്ലിയാൽ മനസ്സിന്റെ ദുഃഖവും അല്ലാഹു ഇല്ലാതാക്കി തരുമെന്നും പ്രയാസങ്ങളിൽ നിന്ന് അല്ലാഹു തആല പുറത്തേക്കുള്ള വഴി കാണിച്ചു തരുമെന്നും നമ്മൾ വിചാരിക്കാത്ത വഴിയിലൂടെ അല്ലാഹു റിസ്ക് തരുമെന്നും നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദുആന്റെ ഇടയിലാണെങ്കിലും അതൊരു വസിയത്തായിട്ട് ഏറ്റെടുക്കുക. ഒരു ദിവസം എപ്പോഴെങ്കിലും ഒരു 3 തവണ അല്ലെങ്കിൽ 5 തവണയെങ്കിലും ഈ ദിക്ർ നമ്മൾ ചൊല്ലണം. അത് തെറ്റ് ചെയ്തവർക്ക് പശ്ചാത്തപിക്കാൻ മാത്രമുള്ള ദിക്റല്ല, അത് ഇസ്തിഗ്ഫാർ. കാരണം ഈ ദിക്ർ ചൊല്ലിയാൽ അള്ളാഹ് തെറ്റ് പുറത്തു തരും എന്ന് അല്ല നബി തങ്ങൾ പറയുന്നത്. അല്ലാഹു നിങ്ങൾ ചൊല്ലുന്നതോടുകൂടെ മിൻ കുല്ലി ഹമ്മിൻ മഖ്റജ, നിങ്ങൾ മിൻ കുല്ലി ഹമ്മിൻ ഫറജ മിൻ കുല്ലി ദീഖിൻ മഖ്റജ, എല്ലാ